നമസ്കാരം. കേരള ഹൈടെക് ഫാമിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രബിൻ, തൃശ്ശൂർ ജില്ലയിൽ വാടാനപ്പള്ളി. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം ഒരു നായക്കൂടാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. ഒരു 6 അടി നീളം, 4 അടി വീതി, 5 അടി ഉയരമുള്ള ഒരു നായക്കൂട്. അപ്പോൾ ഇതിന് വേസ്റ്റ് ട്രേ ഇല്ല എന്നുള്ളൂ, ബാക്കി എല്ലാ ഫെസിലിറ്റീസും ഇതിലുണ്ട്. തീറ്റയ്ക്ക് വെള്ളത്തിന് സെപ്പറേറ്റ് ഡോറുണ്ട്, അതിൽ തീറ്റ പാത്രമുണ്ട്, വെള്ളം പാത്രമുണ്ട്. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് ഫ്ലോറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ചെറിയ ഹോളുള്ള പ്ലാസ്റ്റിക് ഫ്ലോർ ആട്ടോ. ചില കൂടിന് നമ്മൾ വലിയ ഹോളുകൾ ഇട്ട് കൊടുക്കാറുണ്ട്. കയറാനുള്ള റാമ്പ് ഉണ്ട്. പിന്നെ ഇത് ഫുള്ള് ഒന്നേകാൽ കാല് ആംഗിളറിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ റാമ്പ് അടക്കണ്ട. പിന്നെ അടിയിലൊക്കെ നമ്മൾ എന്താ പറയുക, സപ്പോർട്ടിങ് മെഷ് മൊത്തം, സൈഡ് മെഷ് മൊത്തം 6mm മെഷാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇടയിലൊക്കെ നമ്മൾ മുക്കാലിൻ്റെ സ്ക്വയർ പൈപ്പും സപ്പോർട്ടിങ് ഒക്കെ 3/4 ഇഞ്ച്, പിന്നെ 1 ഇഞ്ചൊക്കെ ചെയ്തിട്ടുള്ളത്. സൈഡ് മൊത്തം 6mm മെഷ്. പിന്നെ ഇതിന് മേലെയും, അതായത് ഷീറ്റിൻ്റെ തൊട്ട് താഴെയായിട്ടും നമ്മൾ മെഷ് കൊടുത്തിട്ടുണ്ട്. 6mm മെഷ് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മേലത്തെ ഷീറ്റ് 0.35-ൻ്റെ ക്രിമ്പിങ് ഷീറ്റാണ്. പിന്നെ ഇതിൻ്റെ ബാക്കിൽ നമ്മൾ പാത്തി സെറ്റ് ചെയ്തിട്ടുണ്ട്, സ്ക്വയർ പാത്തി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മളിത് ആലപ്പുഴ ജില്ലയിൽ കാവാലം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഈ കൂട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മുമ്പ് കാവാലത്തേക്ക് വേറെ കൂട് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ വീട്ടിലേക്ക് തന്നെ, നമ്മൾ ഷാനി എന്ന് പറഞ്ഞ ചേട്ടൻ്റെ വീട്ടിലെയാണ്. അപ്പോൾ നിങ്ങൾ മുമ്പത്തെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. നമ്മളൊരു ഫുള്ള് സ്ക്വയർ ഗ്രില്ലിട്ടുള്ളൊരു കൂട് ചെയ്തിട്ടുണ്ട്. അത് ബെൽജിയം മെലിനോസിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടേക്ക് തന്നെയാണ് ഇത് ലാബിന് വേണ്ടി ചെയ്ത കൂടാ, മറ്റേത് ബെൽജിയം മെലിനോസിന്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് കാണാത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നമ്മുടെ പഴയ വീഡിയോസിൽ ഒരു 3-4 മാസം മുമ്പ് ചെയ്തുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടാമത്തെ കൂടാണ് അവിടേക്ക് തന്നെ കേട്ടോ, ആലപ്പുഴ ജില്ലയിൽ കാവാലം. അപ്പോൾ നമ്മൾ വരുന്നത് എന്ന് പറയുക കുമരകം വഴിയാണ് വന്നത്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ, കാണാൻ അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്ത കൂട് കേട്ടോ. ഷാൻചാൻ്റെ വീട്ടിൽ ഫസ്റ്റ് ചെയ്ത കൂട് ഇതാണ്. അപ്പോൾ ചേട്ടൻ നാട്ടിലുണ്ട്. അപ്പോൾ ചേട്ടനെ ഒന്ന് കാണാൻ വെച്ചിട്ട് ഞാനും കൂടെ വന്നത്. അപ്പോൾ വേണ്ട, നമ്മളെ ബെൽജിയം മെലിനോസാണ് ആകെ എടുക്കുന്നത് കേട്ടോ. അവൻ എന്നെ അങ്ങോട്ട് അടുപ്പിക്കുന്നില്ല. ഭയങ്കര വയലൻ്റായിട്ടേ ഒരു രക്ഷയില്ല അവൻ്റെ അടുത്തേക്ക് പോകാൻ. ഞാൻ വീഡിയോ എടുക്കാൻ ചേട്ടനുള്ള കാര്യത്തിൽ എല്ലാം ചെയ്യും. പക്ഷെ അവന് ഇങ്ങനെ ടെററായി നിൽക്കുമ്പോഴേ എനിക്ക് പേടിയായി. ഇവനങ്ങനെ പൊളിച്ച് വന്നെങ്കിലാണ്. അപ്പോൾ നല്ല ഹെവിയായി ചെയ്തുള്ളൂ കേട്ടോ. അതായത് ഫുള്ള് ആംഗിളറിൽ സ്ക്വയർ പൈപ്പ് സപ്പോർട്ട് ഇട്ടിട്ട്, പിന്നെ ആ ഫ്ലോർ ഞാൻ ഫുള്ള് ടൈറ്റ് ലോക്ക് ചെയ്തിരിക്കുക. ചേട്ടൻ പറഞ്ഞു ചിലപ്പോൾ അവൻ അതൊക്കെ വലിച്ച് കുറച്ചിടും, അതുകൊണ്ട് നല്ല സ്ട്രോങ് ആയി ചെയ്തോളൂ പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അങ്ങനെ സ്ട്രോങ് ആയി ചെയ്തോളൂ. അതുപോലെ തന്നെ ഞാൻ ആ റാമ്പ് ഫുള്ള് എന്താ പറയുക, പ്ലാസ്റ്റിക് കയറിട്ട് കെട്ടി. എന്നുവെച്ചാൽ ഇവൻ വലിച്ചിടും, ഇവൻ ഇടയ്ക്ക് അഴിച്ചിടും അവർ. അപ്പോൾ അവൻ വലിച്ചിടുന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ വീഡിയോയുടെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, നല്ല അഭിപ്രായം കമൻറ്റ് ചെയ്തോളൂ. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.